ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമ്പതാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ നമുക്കിടം ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. ജോസഫിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ആണ് നാം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ജോസഫ് നല്ല മാതൃകയുള്ള ഒരു മകനായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഭവനത്തിൽ അപ്പൻ തന്നെ സ്നേഹിക്കുകയും തനിക്ക് വേണ്ടി പ്രത്യേകം ഒരു നിലയങ്കി ഉണ്ടാക്കി കൊടുക്കുകയും തൻ്റെ ആ സ്ഥാനമാനം യാക്കോബ് ഉയർത്തിക്കൊടുത്തു എന്നാണ് നാം കഴിഞ്ഞ ദിവസം 3-ാമത്തെ വാക്യം വരെ കണ്ടത്. ഇന്ന് നമുക്ക് 4-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 4-ാം വാക്യം. 4-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവൻ്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇവിടെ നാം കാണുന്നത് ഈ അപ്പൻ്റെ പ്രത്യേക സ്നേഹം ഈ ജോസഫിന് ലഭിച്ചതുകൊണ്ട് അത് തൻ്റെ സഹോദരങ്ങൾക്ക് ഒരു കണ്ണുകടിയായിത്തീർന്നു, ഒരു അസൂയയായിത്തീർന്നു. അവർക്ക് മനസ്സിലായി അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അധികം ജോസഫിനെയാണ് സ്നേഹിക്കുന്നത്. പല വീടുകളിലും ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചില മക്കളെ മാതാപിതാക്കൾ ധാരാളമായി സ്നേഹിക്കുകയും എന്നാൽ അത്രയും സ്നേഹം മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് അവർ കൊടുക്കാതിരിക്കുകയും ചെയ്യും. അത് മുഖാന്തരമായിട്ട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ചെറുപ്പത്തിൽ തന്നെ ഒരു ചിന്താക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ളതായ ആ സാമീപ്യത്തിന് വ്യത്യാസമുണ്ടാകുന്നത് കാണുവാനായിട്ട് സാധിക്കും. സഹോദരങ്ങൾ തമ്മിൽ അസൂയയും മറ്റുമൊക്കെ വെച്ച് പുലർത്തുന്നത് മാതാപിതാക്കൾ തൻ്റെ മക്കളോട് കാണിക്കുന്ന ഫേവറിസം കൊണ്ടാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരുമേ, ഉലിവനായ ദൈവം നമുക്ക് മക്കളെ തരുന്നു. അതുകൊണ്ട് ആ മക്കളെ നാം ഒരുപോലെ സ്നേഹിക്കുകയും ഒരുപോലെ കരുതുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പാർഷ്യാലിറ്റി നാം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത വരുന്ന അനുഭവം. ഇവിടെയും അതുതന്നെയാണ് കാണുന്നത്. യാക്കോബ് തൻ്റെ മകനായ ജോസഫിനോട് അധികം സ്നേഹം കാണിച്ചപ്പോൾ, ഒരു പാർഷ്യാലിറ്റി കാണിച്ചപ്പോൾ, ഒരു ഫേവറിസം കാണിച്ചപ്പോൾ, സ്നേഹം കൊടുത്തപ്പോൾ അവൻ്റെ സഹോദരന്മാർക്ക് അത് കണ്ടു നിൽക്കുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ജോസഫിനെ അവർ പകച്ചു. ഇതിൽ ജോസഫ് എന്താണ് ചെയ്തത്? ജോസഫിൻ്റെ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ല, അവനൊന്നും തന്നെ ചെയ്തിട്ടില്ല. തൻ്റെ പിതാവാണ് തന്നെ സ്നേഹിക്കുന്നത്. അതിന് ചിലപ്പോൾ കാരണം തൻ്റെ മറ്റുള്ള സഹോദരങ്ങളിൽ നിന്ന് തൻ്റെ സ്വഭാവ വിശേഷത കൊണ്ടായിരിക്കാം ആ അപ്രകാരം സ്നേഹിക്കുവാൻ കാരണമായി തീർന്നത്. ജോസഫ് യാക്കോബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ എൻ്റെ വാർദ്ധക്യത്തിൽ ജനിച്ച പുത്രനാണ്, അതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നുവെന്ന്. എന്നാൽ അത് ഒരു പ്രശ്നത്തിന് കാരണമായി തീർന്നു. ഈ ചെറിയ ഒരു ഫേവറിസം കൊണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ജോസഫിൻ്റെ ജീവിതത്തിൽ സഹോദരങ്ങൾ തമ്മിലുള്ളതായ ഈർഷ്യയും പിണക്കയും വർദ്ധിക്കുകയും ജോസഫിന് അനേക നാളുകൾ ഭവനത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്ന ഒരു ഗതികേട് ഉണ്ടാകുകയും ചെയ്തു. ഇപ്പോൾ ചിലപ്പോൾ നാം ഇങ്ങനെ നമ്മുടെ മക്കളോട് കാണിക്കുന്ന പാർഷ്യാലിറ്റി കൊണ്ട് അല്ലെങ്കിൽ ഫേവറിസം കൊണ്ട് പലപ്പോഴും അനേക നാളുകൾ അതൊരു വലിയ നഷ്ടമായി തീരുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിന് ഒരു നഷ്ടമായി തീരുവാൻ സാധ്യതയുണ്ട്. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നാം നഷ്ടമായി തീരാതിരിപ്പാൻ തക്കവണ്ണം നാം എന്തു ചെയ്യണം? ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കണം. മാത്രമല്ല, അവനെ പകച്ചു എന്ന് മാത്രമല്ല, അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരോട് സമാധാനമായി സംസാരിപ്പാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവർ ഈർഷ്യയോട് അസൂയയോട് ആണ് എപ്പോഴും ജോസഫിനെ കാണുകയും ജോസഫിനോട് സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഫേവറിസം കൊണ്ട് ഒരു ഭവനത്തിലെ സമാധാനം ഇല്ലാതായി, സഹോദരന്മാരുടെ ഇടയിലുള്ളതായ സമാധാനം ഇല്ലാതെയായി.
പലപ്പോഴും നാം ഇതൊക്കെ ചിന്തിക്കാതാണ് നാമും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അതുകൊണ്ട് നാം ഓർക്കണം, സഹോദരങ്ങൾ തമ്മിൽ ഈർഷ്യ ഉണ്ടാകുവാനും സഹോദരങ്ങൾ തമ്മിൽ പകയ്ക്കുവാനും മാത്രമല്ല സഹോദരങ്ങൾ തമ്മിൽ സ്നേഹം സമാധാനമില്ലാതെ സ്നേഹമില്ലാതെ കഴിയുവാനുമായിട്ടുള്ളതായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് പലപ്പോഴും നാം മാതാപിതാക്കൾ തന്നെയായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ തക്കോണം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാ മക്കളെയും നമ്മുടെ ചോരയിൽ നിന്ന് പിറന്നവരാണ്. അതുകൊണ്ട് എല്ലാവരെയും നാം ഒരുപോലെ സ്നേഹിക്കുക, ഒരുപോലെ കരുതുക, പാർഷ്യാലിറ്റി കാണിക്കാതിരിക്കുക, ഫേവറിസം കാണിക്കാതിരിക്കുക. അങ്ങനെ നാം ചെയ്തു കഴിഞ്ഞാൽ അതിന് വില കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ഇത് രണ്ട് രീതിയിൽ, ഇത് വേറൊരു രീതിയിലൂടെ ഇത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫ് ഒരു ദൈവമക്കളുടെ ചിത്രീകരണവും അതുപോലെ തന്നെ തൻ്റെ സഹോദരങ്ങൾ ലോകത്തെയുമാണ് കാണിക്കുന്നത്. ഒരു വ്യക്തി കർത്താവിനെ സുന്ദരിഷിതമായി സ്വീകരിക്കുമ്പോൾ അവൻ ദൈവമകനായി തീരുന്നു. അവനൊരു നല്ല മകനായിട്ട് ജോസഫിനെ പോലെ തൻ്റെ ഭവനത്തിൽ ജീവിക്കുകയാണ്. എന്നാൽ എപ്പോൾ താൻ ആ ഭവനത്തിൽ നല്ല മകനായിട്ട് ജീവിക്കുന്നുവോ ആ സമയങ്ങൾ ലോകത്തിന് അത് കണ്ടു നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. ലോകം എപ്പോഴും ദൈവമക്കളോട് ശത്രുത്വം പുലർത്തിക്കൊണ്ട് ഇരിക്കും. ലോകം നമുക്ക് ശത്രുവാണ്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടും ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നാം വിശുദ്ധിയോടുകൂടെ, വിശ്വസ്തയോടുകൂടെ, പവിത്രതയോടുകൂടെ നാം ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ലോകം നമുക്ക് നമ്മളെ അത് കണ്ടുകൊണ്ട് കണ്ണടച്ചിരിക്കുകയില്ല. ലോകം നമുക്ക് വിപരീതമായി എഴുന്നേൽക്കും. ലോകം നമ്മെ പകയ്ക്കും, നമുക്ക് സമാധാനം തരാതെ ഇരിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക ദൈവമക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ ദൈവത്തിന് വേണ്ടി നിന്നത് മുഖാന്തരമായിട്ട് ഈ ലോകം അവരെ പകയ്ക്കുകയും അവർക്ക് സമാധാനം കൊടുക്കുകയും ചെയ്യാതെ ഇരുന്ന് അവരെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുപ്പിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്കത് തന്നെയാണ് കാണുന്നത്. ദൈവമക്കൾക്ക് വിപരീതമായിട്ട് അനേക വർഗീയ സംഘടനകൾ ലോകം മുഴുവനും എഴുന്നേറ്റിരിക്കുകയാണ്. ഇത് ആരംഭം മുതൽ തുടങ്ങിയതാണ്. നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നാം ദൈവത്തിൻ്റെ കരത്തിൽ സുരക്ഷിതരാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നതായ സമയങ്ങൾ, നാം ലോകം എന്തു തന്നെ നമുക്ക് വിപരീതമായി പ്രവർത്തിച്ചാലും, ലോകം നമ്മെ പറ്റി എന്ത് പറഞ്ഞാലും, നമ്മളെ പകച്ചാലും, നമുക്ക് സമാധാനം തരാതെ ഇരുന്നാലും നാം എന്തു ചെയ്യണം? ജോസഫിനെ പോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിച്ച് മുൻപോട്ട് പോകുവാൻ ബലിവനായ ദൈവം ഈ വചനങ്ങളെ കൊണ്ട് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിശുദ്ധനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.